Hi friends, welcome back to my channel. Unexpected ആയിട്ടാണ് ട്ടോ ഇന്ന് ഈ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. അതായത് കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലായിരുന്നു. വെയിലിന് ശേഷം പെട്ടെന്നൊരു മഴ പെയ്തപ്പോൾ മനസ്സിനൊരു സന്തോഷം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 2 months മുമ്പാണ് ഞാൻ എൻ്റെ ബാൽക്കണി ഗാർഡൻ നിങ്ങളെ കാണിച്ചിരുന്നത്. അപ്പോൾ ഒന്നുകൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അതും ഈ മഴയത്ത് നമ്മുടെ മഴയിൽ നനഞ്ഞു നിൽക്കുന്ന ചെടികളെ കാണാൻ എന്ത് ഭംഗിയാല്ലേ. അപ്പോൾ അതിൻ്റെ ഭംഗി നമുക്ക് ഒരുമിച്ച് ആസ്വദിക്കാം. മഴയുടെ ശബ്ദമുള്ളതുകൊണ്ട് കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട്, എങ്കിലും നല്ല രസമാണ് മഴയുടെ ആ ഒരു ഇരവം കേൾക്കാനായിട്ടല്ലേ. ഇപ്പോൾ ഈ കാണുന്ന ചെടികൾ ഞാനൊരു 2 മാസം മുമ്പ് നട്ട ചെടികളാണ്. അതായത് ഒരു 2 മാസം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ബാൽക്കണി നല്ല ഗ്രീനറി ആക്കി എടുക്കാം. കണ്ടോ, ഇതെല്ലാം 2 months ആയിട്ട് ഞാൻ നട്ട ചെടികളാണ് കേട്ടോ. ആദ്യത്തെ നിങ്ങൾ കണ്ട വീഡിയോയിൽ ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ കമ്പുകളായിരുന്നു. കണ്ടോ, ഇപ്പോൾ അതെല്ലാം വളർന്ന് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് നേരത്തെ കൂടുതൽ ഇൻട്രസ്റ്റ് നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിനോടായിരുന്നു. ഇൻഡോർ പ്ലാന്റ്സ് എന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം, പിന്നെ അതിനിടയ്ക്ക് വെള്ളം ഒഴിച്ചാൽ മതി, അങ്ങനെ പല അഡ്വാൻറ്റേജസ് ഉണ്ട് ഇൻഡോർ പ്ലാന്റ്സിന്. പക്ഷെ അതിൽ വരുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പല ഇൻഡോർ പ്ലാന്റ്സും കുറച്ച് ദിവസം കഴിയുമ്പോൾ കരിഞ്ഞു പോകും. അതായത് നമ്മൾ നല്ല ഭംഗിയിലായിരിക്കും ചിലപ്പോൾ ഷോപ്പിൽ പോയി വാങ്ങിക്കൊണ്ടുവന്ന് നമ്മളുടെ വീട്ടിൽ വെച്ച് 1 മാസം കഴിയുമ്പോൾ ഇല പഴുത്തു പോയി, പിന്നെ അത് ചിലത് ഉണങ്ങി വരുന്നു, അങ്ങനെ പല പല പ്രോബ്ലംസ് ആട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഇൻഡോർ പ്ലാന്റ്സിനോടൊരു മടുപ്പ് ഇങ്ങനെ തോന്നി. ആ സമയത്താണ് നമ്മുടെ ലോക്ക്ഡൗണും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വന്നത്. അങ്ങനെ ഇരിക്കും ഒരു ദിവസം എൻ്റെ ഫ്രണ്ട് അമ്പിളി എന്നെ കാണാൻ വന്നു. അമ്പിളി താമസിക്കുന്ന കടവന്ത്രയിലാണ്. അപ്പോൾ അമ്പിളിക്ക് എൻ്റെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അമ്പിളി എനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നു. നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് നടുന്ന പല ചെടികളും നമുക്ക് ഔട്ട്ഡോർ ആയിട്ടും വെക്കാം. ഔട്ട്ഡോറായി വലിയ വെയിലത്തുകൊണ്ട് വെച്ചാൽ ചിലപ്പോൾ വാടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അമ്പിളി പറഞ്ഞു, ബാൽക്കണി നല്ല ബാൽക്കണിയാലോ, എന്തുകൊണ്ട് കുറച്ച് പ്ലാന്റ്സ് ഇവിടെ വെച്ചുകൂടാന്ന്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ശരിയല്ലോ, എൻ്റെ ബാൽക്കണി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അങ്ങനെയാണ് ഞാൻ കുറച്ച് പ്ലാന്റ്സ് ബാൽക്കണിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അമ്പിളി പറഞ്ഞു കുറേ പ്ലാന്റ്സ് ഒക്കെ അമ്പിളി തരാം. അപ്പോൾ ഇൻഡോറായിട്ട് വെക്കുന്നതിന് പകരം ഫസ്റ്റ് തന്നെ നമ്മൾ സാധാരണ നടുന്ന സോയിലിൽ നട്ട് ഔട്ട്ഡോറാക്കി വെക്കണം. ഔട്ട്ഡോറാക്കി വെച്ച് ഇതൊരുവിധം നല്ലോണം വളർന്ന് വരുമ്പോഴേക്കും അതിൻ്റെ ചെറിയ ബ്രാഞ്ചസ് എടുത്ത് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇൻഡോർ പ്ലാന്റ്സ് നല്ല ഭംഗിയിൽ ഇരിക്കുകയും ചെയ്യും. അതേപോലെ അതെന്തെങ്കിലും പറ്റി വാടിപ്പോവോ എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് പുതിയ പ്ലാന്റ്സ് നമ്മുടെ ഔട്ട്ഡോർ നിൽക്കുന്ന പ്ലാന്റ്സിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കാനും പറ്റും. അപ്പോൾ എനിക്ക് തോന്നി കേട്ടോ, നല്ല ഐഡിയ ആണ്. എന്തായാലും അമ്പിളിക്ക് ഞാൻ ഈ വീഡിയോയിൽ കൂടി ഒരുപാട് താങ്ക്സ് പറയുന്നു. അതുകൂടാതെ എനിക്ക് കുറേ പ്ലാന്റ്സ്, അതിന് നെക്സ്റ്റ് വീക്ക് അമ്പിളി ഒരു ദിവസം ഇതിലേ വന്നപ്പോൾ എനിക്കൊരു വലിയ കാർട്ടൺ നിറച്ച്, അതായത് നമ്മൾ ഗ്യാസ് അടുപ്പ് വാങ്ങുന്ന ഒരു കാർട്ടൺ ആയിരുന്നത്, അത്രയും ലെങ്തിയുള്ളൊരു കാർട്ടൺ നിറച്ച് ചെടികളായിരുന്നു. ഈ കാണുന്ന ഇത് ചെടികൾ, അതായത് മണി പ്ലാന്റിൻ്റെ വെറൈറ്റീസ് ഉണ്ട്, പിന്നെ ഫിലാഡെൻഡ്രോൺ, പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം എനിക്ക് അമ്പിളി അന്ന് കൊണ്ടുവന്ന് തന്ന ചെടികളാണ്. ഇതിൻ്റെ എല്ലാം ചെറിയൊരു ബ്രാഞ്ചസ് ഒക്കെ ആയിരുന്നു. അതെല്ലാം ഞാൻ നട്ടുകൊടുത്തു. പിന്നെ അതേപോലെ നമ്മളുടെ കുറേ സുഹൃത്തുക്കളുടെ യൂട്യൂബ് വീഡിയോ ഞാൻ കാണാറുണ്ട് റെഗുലറായിട്ട്. അപ്പോൾ നമ്മുടെ ചന്ദ്രൂസ് വേൾഡ്, ഹോംലി ഫീൽഡ്, അങ്ങനെ പിന്നെ ബൊട്ടാനിക്കൽ വുമൻ, അപ്പോൾ അങ്ങനെ എല്ലാ നല്ല വീഡിയോസും ഞാൻ കാണാറുണ്ട്. അപ്പോൾ അവരുടെ ടിപ്സൊക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കി. അപ്പോൾ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത് മണി പ്ലാന്റിൻ്റെ നീളമുള്ളൊരു സ്റ്റെം എടുത്തിട്ട് കട്ട് ചെയ്ത് ഓരോ നോടും കട്ട് ചെയ്ത് നടുന്നതാണ്. അതൊക്കെ ഞാൻ എൻ്റെ ഗാർഡനിൽ പരീക്ഷിച്ച് നോക്കി. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഈ മണി പ്ലാന്റ്, ഈ ചട്ടി നിങ്ങൾക്ക് കാണാം, നല്ല ബുഷി ആയിട്ട് അത് വരുന്നുണ്ട്. ഇത് ഒരു ലെങ്ത് ആയിട്ടുള്ള ഒരു സ്റ്റെമ്മിനെ ഞാൻ കട്ട് ചെയ്ത് നട്ടതാട്ടോ. അതെല്ലാം ചട്ടി നിറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അവരോടൊക്കെ താങ്ക്സ് പറയാം കേട്ടോ. അവരുടെ എല്ലാ ഐഡിയ ഞാൻ പരീക്ഷിച്ച് നോക്കി, അതും സക്സസ് ആയി വന്നിട്ടുണ്ട്. ഒരു പോട്ട് കൂടി ഞാൻ കാണിക്കാം. ഇതും പോത്തോസിൻ്റെ, നിയോൺ പോത്തോസിൻ്റെ ഒരു പ്ലാന്റ് ആണ്. ഇതും ഞാൻ അതേപോലെ ഒരു സ്റ്റെം കട്ട് ചെയ്താണ് കേട്ടോ ഇത്രയും തൈകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആകെ ഉണ്ടായിരുന്നത് നിങ്ങളെ കാണുന്ന മുല്ലച്ചെടി മാത്രമല്ല, മുല്ലവള്ളി. ഈ മുല്ലവള്ളിയിൽ ലാസ്റ്റ് നമ്മുടെ വെക്കേഷൻ ടൈമിൽ, മാർച്ച് ടൈമിൽ എനിക്ക് ഒരു ദിവസം 5.5 മുഴം മുല്ലപ്പൂ വരെ കിട്ടിയായിരുന്നു. മഴ പെയ്യുന്നുണ്ട്, നല്ല കാറ്റും ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ചെടികൾ ഞാൻ താഴെ വെച്ചിട്ടുണ്ട്. ഇതിനൊരു സ്റ്റാൻഡ് റെഡിയാക്കാൻ കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. അപ്പോൾ ആ സ്റ്റാൻഡ് ഉണ്ടാക്കുന്ന ചേട്ടൻ ഈ ആഴ്ച അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ട് ചെടികൾ വെച്ചിരിക്കുന്നത്.
പിന്നെ ഞാനൊരു ചെടി ഇതാ ഇവിടെ ബാൽക്കണിയിൽ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 പോട്ട് തൂക്കാൻ പറ്റുമതില്ല. അത് ബാൽക്കണിയിൽ ഫാൻ ഇടാനുള്ളൊരു ഹുക്കാണ്. അതിൽ ഞാൻ ചെയിൻ ഇട്ട് കൊടുത്തേക്കുക. ചെയിൻ ഇട്ടിട്ട് അതിൽ ഒരു ചെടി ഹാങ് ചെയ്തു. ഈ പ്ലാൻ ഹാങ്ങർ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൽ ഞാൻ 2 പ്ലാന്റ്സ് ഹാങ് ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റുള്ളതുകൊണ്ട് നല്ല കേർട്ടൻസ് ഒക്കെ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് ഈ മഴയുടെ അറ്റ്മോസ്ഫിയറിലൊന്ന് വീഡിയോ എടുക്കുകയാണെങ്കിൽ കുറച്ച് ഭംഗിയായിരിക്കും. ശരിക്കും എനിക്ക് എന്താ പറയുക, നമ്മളുടെ ഒരു പഴയ കാലങ്ങളിങ്ങനെ ഓർമ്മ വരുമോ, നിറച്ച് ഗ്രീനറി ആയിട്ടുള്ള. ചെടികളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ മഴ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കുമല്ലോ. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ചെടികൾക്ക് കൂടുതൽ തണുപ്പും വെള്ളവും കിട്ടുമ്പോൾ, അതായത് മഴ കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ചെടികളെല്ലാം നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കും. അതും നാച്ചുറൽ വാട്ടർ അതിലേക്ക് വീഴുമ്പോൾ. എൻ്റെ അടുത്ത് പലരും അഡ്വൈസ് ചെയ്തായിരുന്നു, ബാൽക്കണിയിലെ വെള്ളം ഇങ്ങനെ ബാൽക്കണിയുടെ അകത്തേക്ക് ഇപ്പോൾ വീഴുന്നുണ്ട് കുറച്ച്, അപ്പോൾ അങ്ങനെ വീഴാതിരിക്കാൻ ഒരു ഷീറ്റ് ഇട്ട് കൊടുക്കണമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ ചെടിക്കൊന്നും ഒട്ടും ഇങ്ങനെ വെള്ളമൊന്നും കിട്ടില്ല. കുറച്ചത് നമ്മുടെ നേച്ചറായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരുവാണെങ്കിൽ കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും എന്ന് തോന്നി എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഷീറ്റൊന്നും ഇട്ടിട്ടില്ല. വെള്ളം കിട്ടുമ്പോൾ അതിന് കിട്ടട്ടെ, വെയിൽ, അതിനാവശ്യമുള്ള വെയിൽ, അങ്ങനെ അതിനൊരു നാച്ചുറലായിട്ട് വളരാൻ വിട്ടേക്കുവാണ് ഈ ചെടികളെല്ലാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതിൽ നിന്ന് പുതിയ ബ്രാഞ്ചസ് ഒക്കെ വരുമ്പോൾ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ അതിലേക്ക് എടുത്ത് പോട്ട് ചെയ്ത് റൂമിലൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ബാൽക്കണീനെ ഞാൻ ശരിക്ക് നല്ല പച്ച നിറച്ച് കൊണ്ടുവരുവാണ്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും മനസ്സിനൊരു സന്തോഷം കേട്ടോ. അതായത് നമ്മുടെ ലൈഫ് എന്ന് വെച്ചാൽ ഭയങ്കര ബിസി ലൈഫാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ പോവുക, വൈകുന്നേരം വരുന്നു, മോളെ ട്യൂഷനാക്കുന്നു, തിരിച്ചു വിളിക്കുന്നു, ഷോപ്പിൽ പോകുന്നു, അങ്ങനെ ബിസി ആയിട്ടുള്ളൊരു ലൈഫിൽ ഈ ലോക്ക്ഡൗൺ സമയം വന്നപ്പോൾ ശരിക്കൊരു ബോറിംഗ് ആയിരുന്നു. എന്ത് ചെയ്യും എന്നുള്ള ഒരു ഫീൽ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്കൂളിൽ ഓൺലൈൻ ക്ലാസ്സും വീഡിയോ റെക്കോർഡിംഗ് എല്ലാം കഴിഞ്ഞാൽ ഫുൾ ടൈം ഫ്രീ ആണ്. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഗാർഡനിങ്ങിനെ കുറിച്ച് കുറേ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ ആ വീഡിയോസൊക്കെ ഇൻസ്പയർ ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫ്രണ്ട് അമ്പിളി വന്നപ്പോൾ അമ്പിളിയുടെ ഒരു ചെറിയ കുറച്ച് ടിപ്സൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആയി ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് 2 മാസം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ബാൽക്കണി ഗാർഡൻ ഇങ്ങനെ സെറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങളും ഇതേപോലെയുള്ള ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മുടെ സമയത്തിൽ, അതായത് എനിക്ക് തോന്നുന്നു ഞാനൊരു 1 hour ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാറുള്ളൂ. അപ്പം അതേപോലെ ഒരു 1 hour ഒക്കെ സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്കും നിങ്ങളുടെ ബാൽക്കണി നല്ല ഗ്രീനിഷ് ആക്കി എടുക്കാൻ പറ്റും. 2 മാസം മുമ്പ് വരെ ഈ ബാൽക്കണിയിലേക്കുള്ള ഡോർ ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും തുറക്കാറുള്ളൂ. അതായത് ഒരു 4 വർഷമായിട്ടുള്ള പുതിയ വീട് വെച്ചിട്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും വരുമ്പോൾ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഡോറ് തുറന്നിരുന്നത് കേട്ടോ. പക്ഷെ ഇപ്പോൾ ആ ഒരു സിറ്റുവേഷൻ മാറി. അതായത് ഇവിടെ ഇരിക്കുന്ന സമയത്തിൽ കുറേ നമുക്ക് ഫ്രീ ആയിട്ടുള്ള സമയം മുഴുവൻ ബാൽക്കണിയിൽ വന്നിരിക്കാനായിട്ടാണ് ഇപ്പോൾ ഇഷ്ടം. കൂടാതെ സ്കൂളിലേക്കുള്ള വീഡിയോസ് എടുക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും മാക്സിമം ഈ ബാൽക്കണിയിൽ വെച്ച് സെറ്റ് ചെയ്യാൻ നോക്കാറുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മളുടെ ചെടികൾ കാണുമ്പോൾ അത് വളർന്നു വരുന്നതും നല്ല ബുഷിയായിട്ട് അങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ്. പിന്നെ മഴ ഉള്ള മഴയത്ത് നമുക്ക് ഓടിപ്പോയി മുറ്റത്ത് നിൽക്കാനൊന്നും ചെടി നോക്കാനൊക്കെ പറ്റില്ല. ആൾക്കാർ കണ്ടാൽ വിചാരിക്കും വട്ടു പിടിച്ചോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ബാൽക്കണിയിൽ നമുക്ക് ശരിക്ക് മഴയും ആസ്വദിക്കാൻ, നമ്മുടെ ചെടികളും കാണാം. നല്ല എന്താ പറയുക, ഒരു നൊസ്റ്റാൾജിക് ഫീലാണത്. പിന്നെ അതേപോലെ കസിൻസൊക്കെ വരുമ്പോൾ അവർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കുറേ കസിൻസും ഫ്രണ്ട്സും ഞങ്ങളൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ട് ഇപ്പോൾ ഈ ഗാർഡനിങ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെടികൾ ഷെയർ ചെയ്യുന്നു. പിന്നെ ഓരോ ചെടികളെ പറ്റി ഡൗട്ട്സ് ചോദിക്കുന്നു, കൂടുതൽ വീഡിയോസ് കാണുന്നു. അങ്ങനെ ശരിക്കും എന്താ പറയുക, ലൈഫിൽ നമ്മുടെ കുറച്ച് സമയം നമ്മൾ ചെടികൾക്ക് വേണ്ടി മാറ്റി വെക്കുക. പിന്നെ ഇപ്പം ഞാൻ പറയുമ്പോൾ വോയിസ് ഭയങ്കര സ്ട്രെയിൻ തോന്നുന്നുണ്ട്. എന്താണെന്നോ, മഴയും കാറ്റും നല്ലോണം ഉണ്ട്, ഇടയ്ക്ക് ഇടിമിന്നലും. അപ്പോൾ ശബ്ദം കൂട്ടിയാണ് ഞാൻ പറയുന്നത്. കുറച്ച് സ്ട്രെയിൻ എടുത്ത് തന്നെയാണ് സംസാരിക്കുന്നത്. സാധാരണ നമ്മൾ സംസാരിക്കുന്ന പോലെ സംസാരിച്ചാൽ ഒന്നും കേൾക്കാൻ പോലും പറ്റില്ല. അപ്പോൾ കുറച്ച് സ്ട്രെയിൻ എടുത്ത് ആണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പിന്നെ അതേപോലെ തന്നെ മഴ പെയ്യുന്നത് നല്ലോണം കാണാൻ പറ്റുന്നുണ്ട് അല്ലേ, മഴയെ നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് കാണാം.